ഇവരിവിടെ കുക്ക് ചെയ്യുന്ന സിസ്റ്റം കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. കാടിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഷോപ്പാട്ടോ അത്. അവിടെ വിൽക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങളും അതുപോലെ തന്നെ ചായ കാര്യങ്ങൾ. ഹേ ഗായ്സ്, നമ്മുടെ ട്രീനേഷൻ ട്രിപ്പിൻ്റെ 199 ദിവസത്തിലേക്ക് ഗ്രഹൻ വില്ലേജിലേക്ക്, കസോളിലെ ഗ്രഹൻ വില്ലേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അങ്ങനെതാ ഞാൻ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കസോളിൽ വേറൊരു വില്ലേജും കാര്യങ്ങളും കൂടി നമ്മൾ കയറണം എന്നൊക്കെ ഉള്ളത്. ഇന്നലെ നമ്മൾ റൂമിൽ നിന്ന് ഞാനും തഗ്ഗും കൂടി ലഗേജ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഗ്രഹൻ വില്ലേജിലേക്ക് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇവിടെ എത്തിയിട്ട് ഇവിടെ വില്ലേജിൽ തന്നെ എന്താ പറയുക കൂടി, ഇന്നലെ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു എത്തുമ്പോൾ തന്നെ. അപ്പോൾ ഇന്നലെ ഈ ഒരു ഗ്രഹൻ വില്ലേജ് കൂടി ഇന്ന് രാവിലെ എണീച്ചിട്ട് വെറുതെ ചുമ്മാ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. രാവിലെ എണീച്ചപ്പോൾ തന്നെ ഒരു ട്രക്കിങ് കാര്യങ്ങൾ എന്താ പറയുക നമ്മളിന്ന് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഗ്രഹൻ വില്ലേജിൽ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം ഞാൻ നടക്കുന്നതിലൂടെ വെച്ചാൽ ഗ്രഹനിലുള്ളൊരു സ്കൂളാട്ടോ, ഒരു LP UP വരുന്ന സ്കൂൾ. 7ാം ക്ലാസ് വരെയാണ് ഇവിടെ പഠിത്തം കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കി പഠിക്കണമെങ്കിൽ ഇവിടെയുള്ള കുട്ടികൾ കാര്യങ്ങളൊക്കെ താഴത്ത് പോയിട്ടോ, ഒന്നെങ്കിൽ കസോളിൽ പോയിട്ടോ അല്ലെങ്കിൽ മണാലി പോയിട്ടോ പഠിക്കണം. 7ാം ക്ലാസ് വരെയാണ് ഇവിടുത്തെ വില്ലേജിലെ ആൾക്കാർക്ക് പഠനം കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്. പിന്നെ സ്കൂളിൻ്റെ ബാക്കി ഇതാണ് സ്കൂൾ വരുന്നത്, ഈ ഒരു സെറ്റപ്പും. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്കും വരുന്നുണ്ട്. ആ ഒരു സൈഡിലേക്ക് കണ്ടില്ല ഒരു നീല കളറ്, അതും ഈ സ്കൂളിലൊരു ഭാഗം തന്നെയാണ് വരുന്നത്. അതും ഇതും അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കയറിയപ്പം കണ്ട ഈ ഒരു ചെറിയ പോർഷനും ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത് ഗ്രഹൻ വില്ലേജിൽ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പറയാനുള്ളത് വേറെ എന്താ വെച്ചാൽ, ഗ്രഹൻ വില്ലേജിൽ നമ്മൾ മലാന കയറി, അതുപോലെ തന്നെ തോഷ് കയറി. ഈ 2 വില്ലേജിലാണ് കയറി. മലാന വില്ലേജിലെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇതിപ്പോൾ ഉള്ളത് ഗ്രഹന്, അതുപോലെ തന്നെ തോഷ്. ഇത് 3 വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കയറാനുള്ള ഒരു വില്ലേജ് പറഞ്ഞാൽ കസോളിൽ ചെറിയ ട്രക്കിങ്ങുകളൊക്കെ വെച്ചിട്ടോ. മെയിനായിട്ട് വലിയ വലിയ ട്രക്കിങ് വേറെ കിടക്കുന്നുണ്ട്. അതല്ലാണ്ട് ഈ വില്ലേജ് ട്രക്കിങ്ങിലൊക്കെ അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള ഒരു വില്ലേജാണ് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രഹൻ വില്ലേജ്. കാരണം ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കുറേ സ്ഥലത്ത് വരുന്ന റോഡുകളൊക്കെ എന്താ പറയുക പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടായിരുന്നു കയറി വരുമ്പോൾ. എന്നാലും കുഴപ്പമില്ല, ഇവിടെ വന്നപ്പോൾ കാണുന്ന ഈ ഒരു കാഴ്ച ഇതൊക്കെ കാണല്ലോ. അപ്പോൾ മനോഹരമാണ് എന്തായാലും. എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അടിപൊളി. പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ജീവിത ശൈലികൾ, ഇവരെ വിശ്വാസങ്ങൾ കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ താഴത്തേക്കാണ് വില്ലേജ് വരുന്നത് കേട്ടോ. മുകളിലേക്ക് വേറെ അങ്ങോട്ട് ട്രക്ക് ചെയ്ത് പോകാനുള്ളൊരു സ്ഥലം കാര്യങ്ങളൊക്കെയാണ് മുകളിലേക്ക് വരുന്നത്. പിന്നെ ഈ ഒരു വില്ലേജിലെ കാഴ്ചകൾ കണ്ട ശേഷം നമ്മളെ കുറച്ച് മച്ചന്മാരുണ്ട്, തഗ്ഗല്ലാണ്ട്. തഗ് എന്ന് പറയുന്നത് നമ്മളെ ഷെമ്നു കേട്ടോ, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. അവൻ്റെ അടുത്താണ് ഞാൻ ഇവിടെ ഹോം സ്റ്റേയിൽ നിന്നതും കാര്യങ്ങളൊക്കെ. കാരണം കോളേജ് മുതലേ ഉള്ള കമ്പനിക്കാരനാണ്. അപ്പോൾ ആ ഒരു ബന്ധമുണ്ട്. അപ്പോൾ അവനും ഞാനും പിന്നെ ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ കൂടി ഒരു ട്രക്കിങ് വെറുതെ കുറച്ച് പോകണമെന്ന് തോന്നി. നമുക്ക് ആ ട്രക്കിങ് കാഴ്ചകളൊക്കെ കാണാം. ഗ്രഹനിലെ വാട്ടർഫാൾസ് പറഞ്ഞാൽ അടിപൊളി വാട്ടർഫാൾസ് ആണെന്നാണ് എല്ലാവരും പറഞ്ഞത് കേട്ടോ. പിന്നെ ഇവരെ ജീവിതശൈലി കാര്യങ്ങളൊക്കെ എന്താ പറയുക ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ലാസ്റ്റിലേക്ക് പോകുമ്പോഴുള്ളൊരു വില്ലേജ് മാത്രമാണ്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ ഇവിടുത്തെ ദീദിമാർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഏജ്, നമ്മളെ വല്യമ്മമാരെ ഏജായിട്ട് കൂടി ഇവിടെ വർക്കും കാര്യങ്ങളോ പണി കാര്യങ്ങളൊക്കെ ഒരു മടിയും ഇല്ലാണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. യെസ്, അങ്ങനെ നമ്മൾ ആ ഒരു വില്ലേജിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറുമ്പം തന്നെ ഫസ്റ്റ് വരുന്നൊരു സെൻട്രൽ ഏരിയ എന്നൊക്കെ പറയൂലേ, ഈ ഒരു വില്ലേജിൻ്റെ ആ ഒരു സെൻട്രൽ ഏരിയയിലാണ് ഇവിടുത്തെ ടെമ്പിളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ 2 ടെമ്പിളാണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് കയറുമ്പോൾ കാണാൻ പറ്റുന്ന ടെമ്പിൾ. ഇത് കൂടാണ്ട് താഴത്തൊരു ടെമ്പിൾ കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 3 ടെമ്പിളാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷനും കാര്യങ്ങളൊക്കെ കയറുമ്പോൾ ഉള്ളത്. പിന്നെ വീടുകളൊക്കെ ആണെങ്കിൽ ഞാൻ പറയുന്നത് തന്നെ ഒക്കെ വീടുകൾ വലിയ താമസിക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ മുകളിലോ താഴത്തോ ആയിട്ട് ഗസ്റ്റ് ഹൗസുകൾ, അല്ലെങ്കിൽ നമുക്ക് ലീസിനൊക്കെ ആയിട്ട് പുറത്തുള്ളവരൊക്കെ എടുത്ത് ചെയ്യുന്ന പരിപാടികൾ, അതിൻ്റെ ഉള്ളിൽ തന്നെ കഫേസ്, ഇങ്ങനൊരു സംഭവങ്ങളൊക്കെ ഇവിടെ നല്ലപോലെ വരുന്നുണ്ട്. ഇതാണ് നല്ലപോലെ വരുന്നത്. പിന്നെ ഈ ഒരു സ്ഥലത്ത് നെറ്റ്വർക്കൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വൈഫൈ ഇവിടെ അവൈലബിൾ ആണ് അധിക ഹോം സ്റ്റേയിലും കാര്യങ്ങളിലൊക്കെ. പക്ഷേ മൊബൈലിന് റേഞ്ചോ കാര്യങ്ങളോ വരുന്നില്ല. അതൊരു കണക്കിന് എന്താ പറയുക നല്ലതാട്ടോ. പിന്നെ വെയിലടിക്കുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. രാവിലെ തന്നെ എണീച്ചിട്ടുള്ളൂ. തണുപ്പിന് വലിയ കുറവൊന്നുമില്ല, വലിയ തണുപ്പൊന്നുമില്ല. എന്നാലും എന്താ പറയുക നമ്മൾ ഇന്നലെ നിന്ന റൂമും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. അവിടെ കന്തൂർ എന്ന് പറയുന്നൊരു സംഭവമൊക്കെ ഉള്ളതിനെ കൊണ്ട് ചൂടൊന്നുമില്ല, തണുപ്പൊന്നും വലിയ എന്താ പറയുക ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ കണ്ടില്ല ഒക്കെ
ഇവിടെയുള്ള വീടുകളൊക്കെ താഴത്ത് എന്താ പറയുക സ്റ്റാൻഡ് കൊടുത്തിട്ട് മുകളിലേക്കുള്ള സംഭവമല്ലേ ആ രീതിയിലാണ് നമുക്ക് വീടുകളും കാര്യങ്ങളും കാണാൻ പോകുന്നത്. ഹായ്. പിന്നെതാ കയറി വരുന്ന നമ്മളിതാ ഇവിടുന്ന് ഇങ്ങോട്ട് കയറി വരുന്ന റോഡാണ്. മുകളിലേക്ക് നടന്നു പോകുമ്പോൾ കേട്ടോ ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് എന്താ പറയുക ബോർഡുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതും 2 ടൈപ്പിൽ, ഒന്ന് ഇസ്രായേലിൽ എഴുതി വെച്ചതുകൊണ്ട് അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചതുകൊണ്ട്. ഇവിടുത്തെ ആൾക്കാരെ മെയിൻ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തത് കൃഷി വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തത് ഞാൻ മലാനെ പറഞ്ഞ മാതിരി തന്നെ ഇവിടെ ഇല്ലീഗലായിട്ട് കുറച്ച് സംഭവങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഇല്ലീഗലല്ല, പക്ഷേ നമ്മളെ നാട്ടിലൊക്കെ ഇല്ലീഗലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഇവർ ചെയ്യുന്നുണ്ട്. മെയിൻ വരുമാന മാർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ ഇവരുടെ അതൊക്കെയാണ് വരുന്നത്. പിന്നെ അതാ രാവിലെ തന്നെ എല്ലാവരും ഓരോരോ പണിയിലാട്ടോ. ഞാൻ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അതുപോലെ മരങ്ങൾ, പുല്ലുകൾ, ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ വിൻ്റർ വരുന്നതിന് മുന്നേ ഇവർ പശുക്കൾക്കാണെങ്കിലും അതുപോലെ തന്നെ കത്തിക്കാനാണെങ്കിലും അതുപോലെ ഇവർക്കുള്ള ഫുഡുകളാണെങ്കിലും ഒക്കെ ഇപ്പോഴേ എടുത്ത് വെക്കും. ഏകദേശം വിൻ്റർ ആവാനായിട്ടുണ്ടല്ലോ സംഭവം. നവംബർ പകുതിയോട് കൂടിയിട്ടൊക്കെ ഇവിടെയൊക്കെ എന്തായാലും നല്ല സ്നോ ഒക്കെ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കണ്ടില്ലേ ഈ പുല്ലുകളൊക്കെ എന്താ പറയുക പശുവിനുള്ള സംഭവം കാര്യങ്ങളൊക്കെ, ഈ പശുവിനും അതുപോലെ തന്നെ കുതിരക്കൊക്കെ ഉള്ളത്. എന്തായാലും ഇതാ ഈ ഒരു വില്ലേജിൻ്റെ കാഴ്ചകൾ ഇങ്ങനെ നടന്നിട്ട് നമുക്ക് ഇതുപോലത്തെ കുറേ വീടുകൾ ഫുള്ള് കളർഫുള്ളായിട്ടാണ് ചെയ്ത് വെച്ച് കേട്ടോ. ഈ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് എന്തായാലും ഇങ്ങനെ കാണാൻ പറ്റും. അധിക സ്ഥലത്തും വീടുകളിലും എന്താ പറയുക ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു തന്നെ കേട്ടോ കൂടുതലുള്ളത്. എന്തായാലും കൊള്ളാം ഇവിടുത്തെ ഒരു വ്യൂ കാര്യങ്ങൾ. പിന്നെതാ ഇതുപോലത്തെ ഒരുപാട് കഫേസ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെയൊക്കെ എന്താ പറയുക ഫുള്ള് പുല്ല് പിടിച്ച് കിടക്കുന്ന ഏരിയാസ്. ഇനിയിപ്പോൾ നമുക്ക് ട്രക്ക് ചെയ്ത് പോകേണ്ട ആ ഒരു ഏരിയയിലേക്കും കാര്യങ്ങളൊക്കെ ആണ്. നമുക്ക് എന്തായാലും റൂമിൽ പോയതിന് ശേഷം നമുക്ക് ആ ട്രക്കിങ് നമുക്ക് ചെയ്യാൻ പോയിട്ട് വാട്ടർഫാൾസ് കാര്യങ്ങളൊക്കെ എത്രത്തോളം രസമുണ്ട് എന്നൊക്കെ ഉള്ളത് നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. എന്തായാലും ഇങ്ങനെ ഒരു വില്ലേജിൽ കൂടി നടക്കുമ്പോൾ വേറെ രസമുണ്ട് കേട്ടോ സംഭവം. കാരണം കുറേ കാഴ്ചകൾ, നമ്മൾ കാണാത്ത കുറേ കാഴ്ചകൾ, അതുപോലെ കുറേ ജീവിതങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടക്കാം. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളത്. ബാക്കിയുള്ള പക്കാ വില്ലേജുകൾ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും വില്ലേജ് അല്ല കേട്ടോ. അത് ഞാൻ എന്താ പറയുക പറഞ്ഞുതരാം. ഞാൻ ഇതുവരെ കണ്ട കാഴ്ചകളിൽ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും വില്ലേജ് അല്ല. ഇതൊക്കെ അത്യാവശ്യം വികസിച്ച് പോയ സ്ഥലങ്ങളാണ്. ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള വഴി മാത്രം എന്താ പറയുക ബുദ്ധിമുട്ടുള്ളൂ. അത് ഗോപ്രോൻ്റെ ബാറ്ററി എന്താ പറയുക ഓഫായില്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോകുമ്പോൾ കാണാൻ വേണ്ടി ശ്രമിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇറങ്ങി പോകേണ്ടത് താഴത്തേക്കാന്ന് തോന്നുന്നു. യെസ്, ഇതിനുള്ളിൽ കൂടിയുള്ള കാഴ്ചകളൊന്നും ഒന്ന് കാണണ്ടേ. ഇതിലൂടെയാണ് നമ്മൾ ഇന്നലെ രാത്രിയൊക്കെ എന്താ പറയുക ഫുഡൊക്കെ കഴിച്ച് വന്ന് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ലേ ഫുള്ള് സാധനങ്ങൾ ലോഡഡാട്ടോ. ഗൈസ് അങ്ങനെതാ ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ വന്ന് കുറച്ച് മുന്നിലെത്തിയപ്പോൾ തന്നെ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാ നമ്മൾ തക്ക താടൊക്കെ ഉണ്ട് തക്കെ. പിന്നെ അതാ വേറെ കുറച്ച് മച്ചാന്മാരുടെയും കിട്ടിയിട്ടുണ്ട്. മച്ചാ ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയേ. വിനു, അബി, കിരൺ. ഇവര് അതുപോലെ തന്നെ ഇവരെപ്പോൾ ഒരു 3 ആൾക്കാർ കൂടി ഉണ്ടായിട്ടോ. നമ്മളെല്ലാവരും കൂടിയാണ് ഇന്നലെ എന്താ പറയുക ഇവിടെ മുകളിലുമായിട്ട് എന്താ പറയുക ഇന്നലെ താമസിച്ചതും കാര്യങ്ങളൊക്കെ. ആദ്യം ഇവരെ കണ്ടു റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സെറ്റപ്പിൽ ഇരുന്നിട്ട് നമുക്ക് എന്താ പറയുക ചൂട് കൊള്ളാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ വിറകിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ഇത് കുറേ ആൾക്ക് അറിയാം, കുറേ ആൾക്ക് അറിയാത്തതും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വിറകിട്ട് കത്തിച്ചിട്ട് ഇവിടെ ഈ റൂമിൽ ഹീറ്റാവും. പിന്നെ എല്ലാവരും കൂടി ഈ ഒരു റൂമിൽ കൂടി സെറ്റപ്പ് എന്താ പറയുക ആ ഒരു സംഭവമാണ് എന്താ പറയുക തന്തൂർ റൂം എന്ന് പറയുന്നത്. പിന്നെ മുകളിലേക്ക് ചെറിയൊരു കോണി വെച്ചിട്ട് ഒരു സെറ്റപ്പ് വരുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ടത് മുകളിൽ നിന്നുള്ള കാഴ്ച ആണ് എന്തായാലും അടിപൊളി. മുകളിലേക്ക് വരുമ്പോൾ താഴത്ത് കാണുമല്ലോ അത്യാവശ്യം എന്താ പറയുക ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു വൃത്തിയുള്ളൊരു ആംബിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മജ്ലിസ് സെറ്റപ്പിൽ ഇവിടെ ഇരുന്നിട്ട് വ്യൂ ഒക്കെ കാണാൻ പറ്റിയ നല്ല കിടിലൻ വാലീസും കാര്യങ്ങളും കണ്ടില്ലേ. അയ്യോ ഇതാണ് എന്താ പറയുക ഇവിടുത്തെ മെയിൻ കാഴ്ചകൾ വന്നിട്ട്. ഈ ഒരു വാലീസിൻ്റെ ഭംഗി കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടോ താഴത്തിരിക്കുന്ന തകു ട്രക്കിങ്ങിന് പോകാൻ സെറ്റല്ലേ. വാട്ടർഫോൾസ് കാണാൻ വേണ്ടി ഇനി അടുത്ത എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. പിന്നെ ഇവിടെ ഉള്ള റൂം കൂടി കാണിച്ചു തരാം. ഓ മച്ചന്മാരൊക്കെ കിടന്നുറങ്ങുക കേട്ടോ. ഹായ് വെച്ചാ ഗുഡ് മോർണിംഗ്. കിടന്നുറങ്ങുക കേട്ടോ എല്ലാവരും. ഇത് ഈ 2 റൂമാണ് ഇവിടെ മെയിനായിട്ട് വരുന്ന റൂമും കാര്യങ്ങളൊക്കെ.
ഇതാ ഇപ്പോഴത്തെ 3 റൂം, താഴത്തുള്ള തന്തൂർ റൂമും മുകളിൽ 2 റൂമും. അതാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മൾ നിന്ന സ്ഥലം കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ തന്നെ വലിയ തണുപ്പൊന്നും ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ എന്തായാലും നമുക്ക് വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് ഇറങ്ങാം. ബാക്കി കാഴ്ചകൾ നമുക്ക് പോകുന്നതാക്കി കാണാം. ഹേ ഗായ്സ്, അങ്ങനെ നമ്മളെ ട്രക്കിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. യെസ്, അവിടുന്ന് ആ ഒരു വില്ലേജിൻ്റെ അടുത്ത് നിന്ന് കുറച്ചതാ ഇങ്ങോട്ടേക്ക് നടന്ന് പോന്നിട്ടുള്ളൂ. ഇതല്ല കേട്ടോ നമുക്ക് കാണേണ്ട വാട്ടർഫാൾസ് കാര്യങ്ങൾ. ഇത് ജസ്റ്റ് ഒരു ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന്. ഗ്രഹൻ്റെ തന്നെ തൊട്ടടുത്തുള്ളൊരു വില്ലേജാണ്, തൊട്ടടുത്തുള്ളതല്ല ഗ്രഹനുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വില്ലേജാണ് പുൽഗി എന്ന് പറയുന്നത്. ആ ഒരു വില്ലേജിലേക്കാണ് ഇനി എന്തായാലും നമ്മൾ കയറി പോകാൻ പോകുന്നത്. അതിന് മുന്നേ ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഇവിടെ ഈ ഒരു വില്ലേജ് ഇത്രയും കയറി വരാൻ ടാസ്ക് ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇങ്ങോട്ടേക്ക് സാധനങ്ങളൊക്കെ എത്തിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് മെയിനായിട്ട് ഇതാ നമ്മളോരോ വലിയ സാധനം മുതൽ ഗ്യാസ് സ്റ്റവ് അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ എന്താ പറയുക, ഇത് കുതിര അല്ല കേട്ടോ സംഭവം, കുതിരയും കൈതയും കൂടി മിക്സ് ആയിട്ടുള്ള ആ ഒരു സംഭവമാണ്. അപ്പോൾ എന്താ പറയുക, ഇത് വഴിയാണ് ഇവിടുത്തെ ലഗേജ് കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ള മച്ചന്മാരൊക്കെ അത് വെക്കിൽ നടന്ന് വരുന്നുണ്ട്. നമ്മളെ തഗ് മുന്നിലുണ്ട്. തഗ് പോവാ. യെസ്, ഇനി ആ പുൽഗി വില്ലേജില്ലേ, പുൽഗി വില്ലേജ് കാരണം അവിടെ വില്ലേജിലത്തെ ആൾക്കാർ താമസിക്കുന്നൊന്നുമില്ല കേട്ടോ. അവിടെ വരുന്നത് മെയിനായിട്ട് ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു കാഴ്ച നമുക്ക് എന്തായാലും ഒന്ന് മുകളിൽ കയറിയതിന് ശേഷം കാണാം. യെസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പുൽഗി എന്ന് പറയുന്നത് ആ ഒരു ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലം. ഗ്രഹനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലം, ഗ്രഹനത്തെ വില്ലേജുകൾ ആൾക്കാർ താമസിച്ചിരുന്ന സ്ഥലമാണ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ ഇപ്പം മെയിനായിട്ട് ഹോം സ്റ്റേക്ക് മാത്രമായിട്ട്, അതുപോലെ വില്ലേജിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ പറയുക പുറത്തേക്കുള്ളൊരു സെറ്റപ്പ് നോക്കിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇവിടെ അടിപൊളി നല്ല നല്ല പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഫുള്ള് നല്ല വൈബ് ആംബിയൻസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്ത്. ഇതിപ്പോൾ സണ്ണുള്ളതിനെ കൊണ്ട് അത്രയും അലമ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. യെസ്, ഹൈ ബ്രോ. Good morning, bro. Good morning. Hey. എടാ ഇത് മൊത്തം എന്താ വില കൃഷി കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞ ആ ഒരു നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ചോളത്തിൻ്റെ അല്ലേ കൃഷി നടക്കുന്നത്. ഞാൻ പറഞ്ഞ 2 കൃഷികൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ആപ്പിൾ ഫാമൊക്കെ എന്താ പറയുക സീസണൊക്കെ കഴിഞ്ഞിട്ട് കൊഴിഞ്ഞ് നിൽക്കുന്നുണ്ട് സാധനമെല്ലാം കൂടിയും. പിന്നെ ഈ ഒരു വാലീസിൻ്റെ ഭംഗി ആപ്പിളിലാ അത് സീസൺ ആകുമ്പോൾ എന്നിട്ട് അടുത്ത് വരിക. ഓക്കെ അതെനിക്ക് അറിയാത്തൊരു സംഭവമായിരുന്നു. ആപ്പിൾ ഫാമിൽ നമ്മൾ പോയിക്കെങ്കിലും ആ ഇലകൾ മൊത്തം കൊഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സീസൺ ആകുമ്പോൾ വീണ്ടും ഇലകളൊക്കെ വരുന്നതാണ്, അതുപോലെ കഴിക്കുന്നതാണെന്നുള്ളത്. അടിപൊളി. എന്തായാലും ഈ ഒരു കാഴ്ച കണ്ട് നടക്കാൻ നല്ല രസമുണ്ട്. ഈ ഒരു സണ്ണ് എന്താ പറയുക കണ്ണിലേക്ക് അടിക്കുന്നുണ്ട് എന്നുള്ള സീൻ മാത്രമേ ഉള്ളൂ. കാഴ്ച എത്രത്തോളം രസകരമാണെന്നുള്ളത് അറിയില്ല സണ്ണടിക്കുന്നതിനെ കൊണ്ട് തന്നെ. ഇങ്ങോട്ടേക്ക് കേട്ടോ അടിപൊളി. അയ്യോ യെസ്, ഇനിയിപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഇതിലത്തെ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ അതും കൂടിയാണ് വരുന്നത്. ഇനിയിപ്പോൾ അതുകൂടി ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും മുകളിലേക്ക് അതിൻ്റെ മുകളിലേക്കല്ലട കയറേണ്ടി. യെസ്, അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറേണ്ടത്. പിന്നെ നമ്മളെ തഗ്ഗുള്ളതിനെ കൊണ്ട് നമുക്ക് വഴി കാണിക്കാൻ വേറൊരാളാവശ്യമില്ല. അടിപൊളി. എന്തായാലും ഇങ്ങനെ അങ്ങോട്ട് കയറിപ്പോട്ടെ. വഴികളൊക്കെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആട്ടോ വരുന്നത്. എന്തൊക്കെയോ വികസനം ഡെവലപ്മെൻറ്റ് വല്ലാണ്ട് നടക്കുന്നുണ്ട് ഇവിടുത്തെ ഈ ഒരു വില്ലേജിലല്ല, കസോളിൽ കണ്ട എല്ലാ വില്ലേജുകളിലും ഡെവലപ്മെൻറ്റ് നല്ലപോലെ നടക്കുന്നുണ്ട് കേട്ടോ. അന്ന് റെനോവേഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാ. ഓക്കെ, കാരണം ഈ ആ ഒരു മഴക്കാലം ലാൻഡ്സ്ലൈഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഈ ഇതിനൊക്കെ ഓക്കെ അടിപൊളി. ഇനിയിപ്പോൾ മുകളിലേക്കല്ലേ കയറിപ്പോള്. ഓക്കെ, ഇനിയിപ്പോൾ ഈ മുകളിലേക്കാണ് നമുക്ക് കയറിപ്പോളത്. ഞാൻ എന്തായാലും കുറച്ച് മുകളിലെത്തിയിട്ട് നമുക്ക് താഴത്തേക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഗായ്സ്, അങ്ങനെ വാട്ടർഫാളിലേക്കുള്ള നടത്തെല്ലാം കൂടി ഏകദേശം ഒരു പകുതി നടന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് നടന്നിട്ടുണ്ട്. ഞാനൊക്കെ ടൈം ലാപ്സ് ആയിട്ടാണ് എന്തായാലും എന്താ പറയുക കാണിച്ച്. കാരണം ഇങ്ങോട്ട് വരുമ്പോഴുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഈ ഒരു വാലീൻ്റെ പൈൻ ഫോറസ്റ്റിൻ്റെ വാലിയാണ് മുകളിൽ കാണുന്നത്. ആ ഒരു വാലീൻ്റെ താഴ്വാരത്ത് കൂടി ഇങ്ങനത്തെ ചെറിയ ചെറിയ വഴികൾ കൂടി നടന്ന് പോവാണ്.
വേറെ വലിയ അലമ്പും കാര്യങ്ങളൊന്നുമില്ല, സമാധാനമായിട്ടുള്ള വഴിയാണ്. കാരണം വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് അല്ലാണ്ട് വേറെ ഇവിടെ ഇപ്പോൾ ഇഞ്ച സൗണ്ട് മാത്രമേ എന്തായാലും കുറച്ച് എന്താ പറയുക ഉണ്ടാവുള്ളൂ. പിന്നെ വൈകൾ നോക്കി പോയില്ലെങ്കിൽ താഴത്തേക്ക് സ്ലിപ്പായിട്ട് വെക്കും നമ്മൾ. ഓ, ഒരു വാട്ടർഫാൾസ് വന്നിട്ടുണ്ടല്ലോ, അടിപൊളി. ഇത് കൊള്ളാം കേട്ടോ. അവിടെ നിന്ന് വെള്ളം വെക്കുന്ന എന്താ പറയുക അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ആദ്യത്തെ വാട്ടർഫാൾസ്. ഇതാണ് നമുക്ക് എത്തേണ്ട പോയിന്റ്, മുകളിലേക്കല്ലേ അല്ലേ? ഇത് ആദ്യത്തെ ഒരു വാട്ടർഫാൾസ് വരുന്ന സംഭവമാണ്. ഇത് തന്നെ നല്ല രസമുണ്ട് കേട്ടോ സംഭവം. അയ്യോ, ഒരാൾ മനുഷ്യനില്ലാണ്ട് ഒരു വാട്ടർഫാൾസ് കിട്ടുക അറിയാം, അത് ഭയങ്കര ഒരു ഇത് തന്നെ. അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് കുറച്ച് സ്പേസ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഗ്രഹനിലൊക്കെ വരുന്നവരാണെങ്കിൽ ഈ വാട്ടർഫാൾസ് ഒന്നും എന്തായാലും മിസ്സാക്കാൻ നിൽക്കണ്ട. വാട്ടർഫാൾസ് മാത്രമല്ല, ഇതുപോലെ മുകളിലേക്കും താഴത്തേക്കൊക്കെ ഒരുപാട് റോഡുകൾ വരുന്നു. റോഡുകളിൽ നിന്നല്ല, ഇത് വഴികൾ വരുന്നുണ്ട്. നടന്നു നോക്കിയാൽ നമുക്ക് ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ കിട്ടും കേട്ടോ. ഇവിടെ വെള്ളച്ചാട്ടം കണ്ടില്ലേ നിങ്ങൾ? വെള്ളത്തിന് കില്ലർ തണുപ്പുണ്ടാവും, അത് ഉറപ്പാണ്. പക്ഷേ കുറച്ച് കമ്പനിക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചില്ലാക്കി കുളിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. അയ്യോ, വലിയ വലിയ കല്ലുകളും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ വീണായിരിക്കും. മച്ചന്മാരിതാ എല്ലാവരും വരുന്നുണ്ട്. എന്തായാലും ഇതെന്തായാലും കിടിലല്ലേ. ഇനി നമുക്ക് മുകളിലത്തെ വാട്ടർഫാൾസ് കൂടി കാണാം. ഇവിടെ എന്താ ചെയ്യും, ഇവിടെ നിന്ന് പരിപാടി ഉണ്ടെങ്കിലൊക്കെ കാണാം, അല്ലെങ്കിൽ നേരെ മുകളിലെ വാട്ടർഫാൾസിലേക്ക് പോവാം. കുളിക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. എനിക്ക് കുളിക്കണമെന്നൊന്നും വെള്ളം കാണുമ്പോൾ തോന്നുന്നില്ല, തണുപ്പ് കാണണമെന്ന് തോന്നുന്നില്ല, വെള്ളം കാണുമ്പോൾ തോന്നുന്നുണ്ട്. ഇനി ഇവലൊക്കെ മൂഡ് എന്താണെന്നുള്ള നമുക്കൊന്ന് നോക്കാം എന്തായാലും. ഗായ്സ്, അങ്ങനത്തെ ഒടുവിൽ നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, വെള്ളച്ചാട്ടത്തിന് എന്താ ആ സൈഡിൽ നമ്മൾ വന്ന് മുറിച്ച് കിടക്കാനുള്ള പാലം നോക്കി, ആ ഒരു ചെറിയ പാലത്തുമ്പോൾ കൂടിയാ ഇങ്ങനെ വന്നിട്ട് നമ്മൾ കാണുന്ന കാഴ്ചതാ. ഓ, ഇത് കില്ലർ കേട്ടോ. ഇത് താഴത്തുനിന്ന് കണ്ടതിനെക്കാട്ടിലും നല്ല ഹൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുളിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട്. അയ്യോ, അപ്പം ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അവസ്ഥകൾ കണ്ടല്ലോ. നമുക്ക് കുറച്ചുകൂടി ആ സൈഡിലേക്ക് ഒന്ന് പോയിട്ടൊന്ന് കാണാം. അങ്ങനെ നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെ മച്ചന്മാരൊക്കെ വെഹിക്കിലാണ് നടന്നു വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ തൊട്ടടുത്തേക്ക് വന്നപ്പോൾ ഇതിൻ്റെ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ മോനെ വെള്ളത്തിൻ്റെ കളർ നോക്കി, അതുപോലെ തന്നെ വരുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി. അയ്യോ, കിട്ടില്ല മൂടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഏതാ അടിപൊളി അച്ഛോ, കിടിലം പോലത്തെ വാട്ടർഫാൾസ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നോക്കി ഒരു ഗുഹയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വൈബുണ്ട്. പക്ഷേ ഈ വെള്ളത്തിൽ കുളിക്കാന്ന് പറഞ്ഞിട്ട് ഒന്ന് മുഖം കേക്ക് നോക്കട്ടെ ആദ്യം കേട്ടോ. അയ്യോ, നല്ല തണുപ്പാ, കുളിക്കാനൊന്നും നടക്കൂല. ഓ, മൊത്തം വെള്ളമാക്കിയിട്ട് തന്നെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെതാ ഇവിടുത്തെ ചുറ്റുമുള്ളൊരു കാഴ്ചയാണ് ഇതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇനി കുറച്ച് നേരം ഈ ഒരു വൈബൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. കുറച്ച് ട്രക്ക് ചെയ്ത് വന്നല്ലേ, അതിന് മാത്രമൊന്നുമില്ല, കുറച്ചേ ട്രക്ക് ചെയ്യാനുള്ളൂ. നമ്മൾ കഷ്ടപ്പെടാൻ മാത്രമുള്ള ട്രക്കിംഗ് ഒന്നുമില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെന്തായാലും ഒരിക്കലും മിസ്സാക്കണ്ട. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ വാട്ടർഫാൾസ് നോക്കുക, ആ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. പോകുന്ന റൂട്ടിൽ തന്നെ എന്താ പറയുക, നമുക്ക് ഇരിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സിറ്റിങ് കിട്ടും. റിവർ സൈഡിൻ്റെ അടുത്ത് നമുക്ക് പോകേണ്ടതാ ആ മുകളിലേക്ക് കയറി പോയിട്ടാണ്. അതിന് മുന്നേതാ ഇവിടെ ഒരു ബയ്യനെ അതുപോലെ തന്നെ ചെറിയൊരു മോനെയും കണ്ട്. അപ്പോൾ ബലി നടത്തുന്ന ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് ഇത് വരുന്നത്. ചെറുതായിട്ട് ചായ, ചെറിയ കടികളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടുന്ന് 6 ചായ നമ്മളെ ആൾക്കാരുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ ചായയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നത്. എങ്ങനെയുണ്ടായി വാട്ടർഫാൾസ്? പൊളിയല്ലേ, അത്യാവശ്യം കാണാൻ രസമുള്ളൊരു സംഭവമല്ലേ? യെസ്. എന്തായാലും അപ്പോൾ ഈ ഒരു ഗ്രാൻഡ് വില്ലേജ് കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ കിര വാട്ടർഫാൾസ് എന്തായാലും മിസ് ചെയ്യാൻ നിൽക്കണ്ട. ഇനിയിപ്പോൾ നമ്മളെന്തായാലും ചായ കുടിച്ചതിന് ശേഷം തിരിച്ച് നേരെ ഗ്രഹൻ വില്ലേജിലേക്ക് തന്നെ തിരിച്ച് പോകുന്നുണ്ട്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് റൂമിലെത്തിയിട്ട് അല്ലെങ്കിൽ ഗ്രഹൻ വില്ലേജിലെത്തിയിട്ട് കാണാം. ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തു നിന്നൊക്കെയുള്ള യാത്ര എല്ലാം കൂടി നമ്മളിപ്പോൾ ഗ്രഹൻ വില്ലേജും കഴിഞ്ഞിട്ട് കുറച്ച് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. എങ്ങനെയാ സംഭവം പറഞ്ഞുതരാം. ഇവിടെ അത്യാവശ്യം നല്ല തോതിൽ തന്നെ മഴയൊക്കെ പെയ്തിട്ട് നമ്മളിവിടെ കയറി നിൽക്കേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ അത്യാവശ്യം എന്താ പറയുക, മഴ കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ട്. നമ്മൾ ആ വാട്ടർഫാൾസിൻ്റെ അടുത്ത് നിന്ന് നേരെ പോകുന്ന പോക്ക് എന്ന് പറഞ്ഞാൽ ഗ്രഹൻ വില്ലേജിലെത്തി. അവിടെ നമ്മളെ കൂടുതലുള്ള മച്ചാന്മാരെന്താ പറയുക
അവിടെ നിൽക്കാനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ആണ്. ഇന്നും കൂടി അവിടെ നിൽക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് ഇറങ്ങണം. കാരണം ഒരുപാട് പരിപാടീസ് ഉള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുള്ളതാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയിട്ട് അടുത്ത വില്ലേജിലെ കാഴ്ചകൾ അല്ലെങ്കിൽ കസോൾ സ്ട്രീറ്റിലെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് കാണാം. പിന്നെ നമ്മളെ തഗ്ഗും കൂടെ ഉണ്ട്. യെസ്, അപ്പോൾ വില്ലേജിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇത്രയല്ലേ വരുന്നുള്ളൂ അല്ലേ? ഇതൊക്കെ ഈ വില്ലേജിൻ്റെ ഗ്രഹൻ വില്ലേജിൻ്റെ തന്നെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് തുഞ്ചാന്ന് പറയുന്നൊരു വില്ലേജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും ഇവരെ കുറച്ച് ആചാരങ്ങളും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന കുറച്ച് സംഭവങ്ങളും ഈ ഒരു വാലീസിൻ്റെ കാഴ്ചകളും ഇതൊക്കെ തന്നെയാണ് ഇവിടെ വരുന്നത്. ഇതൊക്കെ കാണുന്നതിൻ്റെ ഇടയിൽ വെറുതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വില്ലേജിലും അതുപോലെ തന്നെ ഈ ഒരു വാട്ടർഫാൾസിലും അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലെ ഇതിൻ്റെ ട്രക്കിങ്ങിന് വരുന്നതിനു സർപ്പാസ് ട്രക്കിംഗ് ഒക്കെ എന്താ പറയുക ഇതിൻ്റെ മുകളിൽ കൂടിയാണ് പോകേണ്ടത്. അപ്പോൾ ആ ഒരു വിവരങ്ങളും എല്ലാ കാര്യങ്ങളും അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. വില്ലേജിലെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ എന്തായാലും വില്ലേജ് മൊത്തത്തിൽ ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും വില്ലേജിലെ കാഴ്ചകൾ കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഈ മഴ കാരണം എല്ലാം കൂടി സീനായി. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചാണ്. പിന്നെ കസോളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടേക്ക് 9 കിലോമീറ്ററാണ് ടോട്ടൽ ഇങ്ങോട്ടേക്ക് വരുന്ന ഡിസ്റ്റൻസ് കാര്യങ്ങൾ. അതിൽ 7 കിലോമീറ്റർ വരെ നമുക്ക് വാഹനങ്ങൾ കാര്യങ്ങൾ പോകും. അപ്പോൾ അത് ഏകദേശം ഷെയർ ടാക്സിയൊക്കെ വിളിക്കുകയാണെങ്കിൽ നമ്മൾ സോളോ ആയിട്ട് അല്ലെങ്കിൽ രണ്ടാളൊക്കെ വരികയാണെങ്കിൽ അതാണ് നല്ലത്. 200 രൂപ വരെയുള്ള ഒരാൾക്ക് വൺ സൈഡിലേക്ക് കിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് 2 കിലോമീറ്റർ നമുക്ക് ട്രക്കിങ് 2 കിലോമീറ്റർ അല്ലേ വരുന്നുള്ളൂ? യെസ്, 2 കിലോമീറ്റർ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ 2.5 ആ ട്രക്കിങ് വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ മലാന കയറിയതിനെക്കാട്ടിലും അതുപോലെ തന്നെ ഞാനിവിടെ വേറൊരു ട്രക്കിങ് ആ ട്രക്കിങ്ങിൻ്റെ ഇതിൻ്റെ വരുന്നത് ആ വില്ലേജ് തോഷ് വില്ലേജ് ആ ഒരു വണ്ടി ഏകദേശം അവിടം വരെ എത്തുന്നുണ്ട് കേട്ടോ. ഈ ഒരു മലാന ഇവിടെയും കയറാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് കുറച്ച് ടാസ്ക് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ വില്ലേജിലെ കുറച്ച് കാഴ്ചകൾ നമ്മളിന്ന് എല്ലാവരും കൂടിയും പോയി ട്രക്ക് ചെയ്തതും സംഭവങ്ങളൊക്കെ. അപ്പോൾ തഗു, അപ്പോൾ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ മാക്സിമം എല്ലാവരും എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെട്ട അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് എന്താ പറയുക കസോളിലെ പുതിയ കാഴ്ചയായിട്ട് തഗ്ഗിനപ്പുറം കാണുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.